യൂട്യൂബിൽ വീഡിയോ കാണും, ലൈക്കും അടിക്കും. ആരെന്നല്ലേ? തത്തകളാണ് കേട്ടോ. അട്ടുതത്ത യൂട്യൂബ് കാണും, ലൈക്ക് അടിക്കും. മുത്തുതത്ത മീനിന്റെ കാശ് വാങ്ങി പെട്ടിയിലിടും. കിച്ചു അല്പം ഗൗരവത്തിൽ കടയിൽ വരുന്നവരെ നോക്കി കാവൽ നിൽക്കും. കൊല്ലം പെരിനാട് കുഴിയമുകൾ വിളയിൽ വാവച്ചിയുടെയും സത്യന്റെയും വീട്ടിലാണ് അട്ടു, കിച്ചു, മുത്തു എന്നീ 3 തത്തകൾ കച്ചവടത്തിൽ പങ്കാളികളായി മാറുന്നത്. കുഴിയത്ത് വീടിന്റെ മുന്നിൽ മത്സ്യ കച്ചവടം ചെയ്താണ് വാവച്ചിയും സോമനും ഉപജീവനം നടത്തുന്നത്. നീണ്ടകരയിൽ നിന്നും വാടിയിൽ നിന്നും മത്സ്യങ്ങൾ വാങ്ങി കടയിലെത്തിച്ച് കച്ചവടം ചെയ്യുകയാണ് പതിവ്. 2 പെൺമക്കൾ കല്യാണം കഴിഞ്ഞു പോയതോടെ 2 പേർ മാത്രമായ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായാണ് 3 തത്തകളെ ലഭിച്ചത്. വിളയിൽ മണ്ടപോയ തെങ്ങുണ്ടായിരുന്നു. ആ മണ്ടപോയ തെങ്ങ് പിഴുതു വീണപ്പം ഇതിനെ പട്ടിയെടുക്കാനായിട്ട് ഓടിച്ചെന്നു. അങ്ങനെ ഞങ്ങൾ ഓടിച്ചെന്ന് എടുത്തുകൊണ്ട് വന്ന് വളർത്തിയതാണ്. അത് 1.5 വർഷം കഴിഞ്ഞു. അന്ന് തൊട്ട് ഞങ്ങൾ മക്കളെ പോലെ വളർത്തുന്നത്, നല്ല സ്നേഹത്തെ വളർത്തുന്ന, ആഹാരം കൊടുക്കുന്നതും എല്ലാവരുമായിട്ട് നല്ല സഹകരണമാണ്. ഇവർ പറന്നു പോയിട്ട് അത് കണക്കി വരികയും ചെയ്യും. നമ്മൾ അടച്ചിടുന്നില്ല, കൂട്ടിനകത്ത് ഇടുന്നില്ല. അവരെ സ്വാതന്ത്ര്യത്തിന് തുറന്നു വിട്ടേക്കുക. അവർക്ക് പോകുമ്പം പോവാൻ, വരുമ്പം വരാം. 1.5 വർഷം മുമ്പ് വീടിന് മുന്നിൽ നിന്നിരുന്ന മണ്ട പോയ തെങ്ങ് വീണപ്പോൾ അതിൽ 3 തത്തകൾ ഉണ്ടായിരുന്നു. നായ വന്ന് എടുക്കുവാൻ പോയപ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചെടുത്ത 3 തത്തകളെയും സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് വളർത്തി. മുത്ത് ഉറങ്ങുന്നത് പോലും വാവച്ചിയുടെ ഒപ്പമാണ്. ഈ വീട്ടിലെ 3 തത്തകളും സർവ്വ സ്വതന്ത്രരാണ്. അട്ടുവും മുത്തുവും കച്ചവട സമയത്ത് വാവച്ചിയുടെ തോളിന്റെ 2 വശത്തുമായി നിലയുറപ്പിക്കും. വികൃതിയുടെ കാര്യത്തിലും അട്ടുവും മുത്തുവും ഒട്ടും പിന്നിലല്ല. കിച്ചു ആണ് കൂട്ടത്തിലെ ഗൗരവക്കാരൻ. മുത്തു കടയിലെത്തുന്നവർക്കും സുപരിചിതനാണ്. വാങ്ങാനെത്തുന്നവരുടെ കയ്യിലേക്കും മുത്തു ചാടിക്കയറും. അവരുമായി സൗഹൃദം പങ്കിടും. കടയിൽ തിരക്കുള്ള സമയങ്ങളിൽ മുത്തു കാശ് വാങ്ങി പെട്ടിയിലിട്ട് സഹായിക്കും. അട്ടു ബോറടി മാറ്റുന്നത് യൂട്യൂബ് റീൽസ് കണ്ടാണ്. സ്വന്തമായി റീൽസ് ചുണ്ടുകൊണ്ട് മാറ്റി കാണുകയും ചെയ്യും. ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുകയും ചെയ്യും. യൂട്യൂബ് ചാനൽ വെച്ച് കൊടുത്താൽ പിന്നെ ഒന്നും വേണ്ട. അവർ ഉറങ്ങി കിടന്നാലും ചാടി ഇനിറ്റ് വന്നിരുന്ന് അത് കണ്ടോണ്ടിരുന്നോളൂ. തത്തയുടെ ചാനലാണ് ഏറ്റവും ഭയങ്കര ഇഷ്ടം അവർക്ക്. ഇവർ 2 പേരും കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ് തത്തകൾ കഴിക്കുന്നത്. പറന്നു പോയാലും പേര് വിളിച്ചാൽ ഉടൻ മടങ്ങിയെത്തും. കൊച്ചുമക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വാവച്ചിയെ പിന്നെ തിരിഞ്ഞു നോക്കില്ല മുത്തു. അത്രയ്ക്ക് കളിക്കൂട്ടുകാരാണ് അവർ. ഇതിനോടകം തന്നെ വാവച്ചിയുടെ കടയിൽ വൈറൽ തത്തകളെ കാണാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് എത്തുന്നത്. ഇത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. നമ്മളെ ഒരു പരിചയമില്ല. ഇവിടെ അവരുമായിട്ട് നന്നായിട്ട് ഇത് ഇണങ്ങുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഇവിടെ വരുന്ന ആൾക്കാരോട് ഇത് വളരെ ഇണങ്ങി ഇതുപോലൊക്കെ ചെയ്യുന്നത് നമുക്ക് വളരെയധികം സന്തോഷമാണ്. പിന്നെ സ്ഥിരം ഞങ്ങൾ ഇവിടെ മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു വനിത വർഷങ്ങളായി ഇവർ ഇത് ചെയ്യുന്നതാണ്. സാധാരണ നമ്മുടെ സ്ത്രീകൾ ഇത്തരത്തിലേക്കൊരു തൊഴിൽ ചെയ്യാൻ അതുപോലെ ധൈര്യം കാണിച്ച് ഇത് നിലനിർത്തി പോകുന്നത് നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. ചിലർ ചില ആവേശത്തിനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് പിന്നീട് നിർത്തി പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവർ വർഷങ്ങളായി ഇത് ചെയ്യുന്നുണ്ട്, മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. രാവിലെയൊക്കെ തന്നെ വന്നാൽ നല്ല ജനത്തിരക്കായിരിക്കും ഇവിടെ. നല്ല മീനാണ് നമുക്ക് കിട്ടുന്നതും. നിരവധി ആൾക്കാർ പല ഭാഗത്തു നിന്നും ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ മീൻ വാങ്ങാൻ വരാറുണ്ട്. നമുക്കതിൽ വലിയ അഭിമാനമാണ്. നമ്മൾ നാട്ടിൻ പ്രദേശത്ത് ഒരാൾ ഇത്തരത്തിലേക്കൊരു തൊഴിൽ ചെയ്യുന്നതും. ഇത് വലിയ രീതിയിലേക്ക്, ഇതിലും വലിയ രീതിയിലേക്ക് വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ തന്നെ ആഗ്രഹം. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.